പോവാൻ വേണ്ടി ഇറങ്ങിയത് ചിരിയൊക്കെ കണ്ടില്ലേ. ഹായ് ഓൾ, അസ്സാം വലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എൻ്റെ പേര് ലൈല ഫൈസൽ. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മാത്രമല്ല കൂടെയുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എനിക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതാ മോളെ മദ്രസയെ കൊണ്ടാക്കിയിട്ടാണ് ഞാൻ വരുന്ന വഴിയിൽ ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടാണ്. നല്ല രസമുള്ള ക്ലൈമറ്റിൽ ഇന്ന് മഴയൊക്കെ തോർന്നിട്ട് നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നടന്നിട്ടാണ് വരുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഹൗസ് വാമിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അങ്ങോട്ട് പോകണ കുറച്ച് വിശേഷങ്ങളുണ്ട്. പിന്നെ ഞാൻ കൂന്തൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു റെസിപ്പി കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ടു നോക്കണേ. ഇനിയിപ്പോൾ ഇതാ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി മോനക്ക് കൊടുക്കണം. അവനക്ക് ഞാൻ ദോശയിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് കൊടുക്കുന്നത്. അവനക്ക് ഒറ്റയ്ക്ക് കഴിക്കണം പറഞ്ഞിട്ട് വെച്ച് കൊടുത്തതാണ് കേട്ടോ. ഇപ്പോൾ തൊട്ടിട്ടുള്ള സ്വഭാവമാണ് ഒറ്റയ്ക്ക് എടുത്ത് കഴിക്കണം എന്നുള്ളത്. പക്ഷെ ഇന്ന് നമുക്കതിന് തീരെ സമയമില്ല. കുറച്ച് നേരം വെച്ചിട്ട് ഞാൻ തന്നെ വാരി കൊടുത്തിട്ട് നമുക്കിന്ന് പോവാൻ റെഡി ആവണം. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം അവനെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എൻ്റെ ഡ്രസ്സ് മാറ്റലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മക്കളെ റെഡിയാക്കാനുണ്ട്. ഞാൻ ഡ്രസ്സ് മാറ്റൽ കഴിഞ്ഞിട്ടാണ് കേട്ടോ അവരെ റെഡിയാക്കുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഞാൻ മാറ്റി കഴിയുമ്പോഴത്തേന് അവരെ വീണ്ടും ഒരുക്കേണ്ട അവസ്ഥയാവും. മോൾ സ്വന്തമായിട്ട് ഒരുങ്ങലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഡ്രസ്സ് ചേഞ്ചിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം പോവാം. ഇപ്പോൾ തന്നെ സമയം അത്യാവശ്യം വൈകിയിരിക്കണം കേട്ടോ. നമ്മൾ തൊട്ടടുത്ത് തന്നെ വീട്, നമുക്കൊരു 5 മിനിറ്റ് നടക്കാനുള്ള ദൂരം തന്നെ ഉള്ളൂ കേട്ടോ. നമ്മൾ പോവാൻ വേണ്ടി ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട്. നമുക്ക് കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാം. അവിടെ അടുത്ത് തന്നെ വീട്, കുറച്ച് നടക്കാനുള്ളൂ കേട്ടോ. 3 എണ്ണം ഫ്രണ്ടിൽ നടക്കുന്നുണ്ട് കേട്ടോ. ആടിപ്പാടി നടക്കുന്നുണ്ട്. ക്യാമറ കണ്ടതിൻ്റെ പൗറാണ് ആള്. ചിരിയൊക്കെ കണ്ടില്ലേ. ഇപ്പൊ ചിരിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലുള്ള ചിരിയാണത്. അങ്ങനെ ഇതാ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ആ കണ്ടതാണ് വീട് കേട്ടോ. അവിടുത്തെ മോളും ബത്തുമോളും സെയിം ഏജാണ്. രണ്ടുപേരും മദ്രസയിൽ ഒരേ ക്ലാസ്സിലാണ്. റിഫ എന്ന പേര്, പക്ഷെ ഞങ്ങളെല്ലാവരും പൂപ്പിക്കുട്ടി എന്നാണ് വിളിക്കുക കേട്ടോ. മാഷാഅല്ലാഹ്, അടിപൊളി വീടാണ്. ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ വീഡിയോ കേട്ടോ. പിന്നെ ഞാൻ അവിടെ എത്തിയിട്ട് കൂടുതൽ വീഡിയോസൊന്നും എടുത്തില്ല. ആൾക്കാർ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇവിടുത്തെ ബാൽക്കണിത്തെ വ്യൂ നല്ല രസമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വ്യൂ ആണ്. ഫുഡ് കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നല്ല ബീഫ് ബിരിയാണി, ചിക്കൻ ഫ്രൈ, പിന്നെ അടിപൊളി പായസമൊക്കെ ഉണ്ടായിരുന്നു. ആ സമയമാകുമ്പോൾ നല്ല തിരക്കായി ആയിക്കൊണ്ട് പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇതാ കൂന്തൽ ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പി വീഡിയോ കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് കൂന്തൽ മാഗ്നേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കൂന്തലിൽ കുറച്ച് മുളകും പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് ഫുഡ് കളർ കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് വഴന്നതിന് ശേഷം നമുക്ക് അതിലോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ എരിവിനനുസരിച്ചിട്ട് എത്ര പച്ചമുളക് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിനുശേഷം നമുക്ക് അതിനുശേഷം കുറച്ച് മല്ലിപ്പൊടി കൂടി ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് അതിലോട്ട് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഈ പൊടികളുടെ പച്ചച്ചുവ മാറുന്നവരെ നന്നായിട്ട് റോസ്റ്റ് ചെയ്യണം. അതിനുശേഷമാണ് പിന്നെ നമ്മൾ അതിലോട്ട് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ വീണ്ടും കുറച്ചുകൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കൂന്തലില്ലേ, അത് ഇട്ട് കൊടുക്കാം. കൂന്തൽ അധികം നേരം ഒന്നും വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് നേരം വേവിച്ചാൽ മതി. അത് വേവ് കൂടുന്തോറും ഇതിങ്ങനെ റബ്ബർ പോലെ ആയി വരും കേട്ടോ. ഇപ്പോൾ കൂന്തൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഇതാ കൂന്തൽമ മസാല ഒക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് മല്ലിച്ചപ്പ് കൂടി ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മൂടി വെച്ചിട്ട് വേവിക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള ഗ്രേവി എത്രത്തോളം വേണം അത്രത്തോളം വെള്ളം ഒഴിക്കട്ടത്. ഞങ്ങൾ തീരെ ഗ്രേവി ഇല്ലാതെ തിക്കായിട്ടാണ് എടുക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ പുതിയ വീഡിയോ കൂടി ഇതിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള ഇന്നത്തെ വീഡിയോയിലെ വിശേഷം. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ മാത്രമല്ല എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും ചെയ്യണേ. പിന്നെ നമ്മൾ കുറേ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ എപ്പോഴും കാണുന്നുണ്ട്. അങ്ങനെയുള്ളവർ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.